Hi friends, Namaskaram. Swadhinte pudiyoru video ilekku ellavarkkum swagatham. Nammal undakkan ponnathu thani naadan murungayile thoran. Onnu rendu cherivukal kooda cherkkumbom engenaanu nalla taste aayittu chorinte kooda kazhikkan pattuna oru adipoli murungayile thoran undakkan pattunnennu namukku nokkam. Appo nere namukku recipe ilottu povam. Aadyam thanne oru bowl murungayile njan nalla kazhugi vruthiyaakki thandokke kalanju vechittunde. Oru onnu rendu pachamulagu. Ente kooda oru cup thenga oru 10 12 cheriya ulli. പിന്നെ ഒരു നാല് വെളുത്തുള്ളിയുടെ അല്ലി ഇത് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില ഒരു മൂന്നാല് കറിവേപ്പിലും കൂടെ ചേർത്തൊന്ന് ചതച്ചെടുക്കുക അരഞ്ഞു പോകരുത് ഒരു പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം തന്നെ നമുക്ക് കടുകൊക്കെ പൊട്ടിക്കാം കുറച്ച് കടുകിടുക അതൊന്ന് പൊട്ടുമ്പോഴേക്കും അതിലേക്ക് രണ്ട് വറ്റൽ മുളക് അതിൻ്റെ അകത്തുള്ള ആ സീഡൊക്കെ കളഞ്ഞിട്ടിടണം എന്നിട്ട് നമ്മൾ ഈ ചതച്ചു വെച്ച തേങ്ങയുടെ കൂട്ടുകൂടെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക എന്നിട്ട് അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി ആ ജസ്റ്റ് ആ ഒരു അതിൻ്റെ ഉള്ള ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ അല്ലേ അതൊക്കെ ഒന്ന് പോട്ടെ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും ഒത്തിരി ഫ്രൈ ആവണമെന്നില്ല കുറച്ച് പേര് ഫ്രൈ ആക്കി ഉണ്ടാക്കലുണ്ട് അത് നല്ലതാണ് ഇത് ഞാനൊരുപാട് ഫ്രൈ ആക്കലില്ല എന്നിട്ട് അതിലേക്ക് ഈ മുരിങ്ങയിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കുറച്ച് ഇലയൊന്ന് വാടിക്കഴിഞ്ഞ് ഉപ്പ് ചേർക്കുന്നതാവും നല്ലത് അല്ലെങ്കിൽ ചിലപ്പം ഉപ്പ് കൂടി പോവാൻ ഉള്ള ചാൻസ് ഉണ്ട് അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഈ ഇലയൊന്ന് വാടി വരുന്നത് വരെ നോക്കാം ചെറുതായിട്ട് ഇത് വാടി തുടങ്ങിയപ്പോൾ ഞാൻ ഇത്തിരി മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് മഞ്ഞളും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ഇപ്പോൾ ഇതേ നല്ലപോലെ ഇലയൊന്ന് വാടി വന്നിട്ടുണ്ട് ഈ ഒരു സ്റ്റേജിൽ ഉപ്പ് ചേർക്കാൻ കറക്റ്റ് ആയിരിക്കും ഇപ്പോൾ ചേർത്ത് കഴിഞ്ഞാൽ അധികം കൂടി പോകത്തില്ല ഇതേ നന്നായിട്ടൊന്ന് വാടി വന്നു ഞാൻ ഇനിയിപ്പോൾ ഉപ്പ് ചേർക്കാൻ പോവുകയാണ് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക എന്നിട്ട് അതുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക എന്നിട്ട് നല്ലപോലെ ആ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കുറച്ചൊന്ന് പോകുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക ഈ സമയത്ത് നമ്മളൊരു പാനിൽ ഒരല്പം എണ്ണയിൽ കുറച്ച് അരി കഴുകി വൃത്തിയാക്കിയത് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് ഞാൻ അരി കഴുകിയിട്ട് ഒന്ന് വെള്ളത്തിൻ്റെ അളവ് പോകണം അല്ലെങ്കിൽ മൊത്തം പൊട്ടിത്തെറിക്കും എന്നിട്ട് എണ്ണയിൽ കുറച്ച് സിമ്മിലിട്ട് അതൊന്ന് വറുത്തെടുക്കുക അപ്പം വറുത്ത് വരുമ്പോഴേക്കും ആ അരിയുടെ കളർ ഒന്ന് മാറി വരും വെളുത്ത് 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 വരും കണ്ടോ ഒത്തിരി അങ്ങ് വറുക്കുമ്പോഴേക്കും അത് പൊട്ടി പൊട്ടി തെറിച്ചു പോകും അപ്പോൾ അതിന് മുന്നേ അതൊന്ന് വെളുത്ത് കളർ മാറുമ്പോഴത്തേനും അതൊന്ന് എടുത്തിട്ട് അതൊന്ന് മിക്സിയിൽ തണുത്ത ശേഷം പൊടിച്ചെടുക്കുക ഈ പൊടി കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക വാഴപ്പിണ്ടിയുടെ തോരനും ഈ മുരിങ്ങയിലെ തോരനിലും ഒക്കെ ഇങ്ങനെ അരി വറുത്ത് പൊടിച്ചിടുന്നത് നല്ലൊരു സ്വാദാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ബെസ്റ്റ് തോരനാണ് ഈ അരിയുടെ ആ ഒരു പൊടിയും കൂടെ ചേർക്കുമ്പോഴത്തേന് അതിൻ്റെ ഒരു സ്വാദ് ഒരു പ്രത്യേകതയാണ് കഴിക്കുമ്പോഴൊക്കെ ചെറുതായിട്ട് കടിക്കാനൊക്കെ കിട്ടും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക തുടർന്നും കാണുക പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി നമസ്കാരം